പ്രൈമിൽ ചില ഫിലിംസ് കണ്ടതിന് ശേഷം പ്രൈം എന്ത് കണ്ടിട്ടാണ് ഈ ഫിലിമൊക്കെ സ്ട്രീമിങ്ങിന് എടുത്തേ എന്നൊരു ചോദ്യം എനിക്ക് പലപ്പോഴും വരാറുണ്ട്. ആൻഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് പ്രൈമിൽ നിന്ന് ഇന്ന് രാവിലെ ഒരു ഫിലിം കണ്ടിരുന്നു, ആൻഡ് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നതാണ് ആ ഫിലിമിൻ്റെ ഒരു പ്രത്യേകത. കാർത്തിക് റോപ്പലു ഡയറക്ട് ചെയ്ത് ആമസോൺ പ്രൈം വീഡിയോസ് വഴിപ്പെടുത്തു വന്നിട്ടുള്ള എക് മിനി കഥ എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ. വാട്സ് എപ്പ് വേർഡ്സ് കോഡ് ആ മൊബൈസ് മാർൽ ഫ്രം ത്രീ മിൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. അപ്പോൾ ഫിലിമിൻ്റെ പ്ലോട്ടിനെ കുറിച്ചിട്ട് ആദ്യം പറയാം. വർഷങ്ങളായിട്ട് പ്രൊട്ടഗോണിസ്റ്റിന് സംഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഫിലിമിൻ്റെ മെയിൻ സബ്ജക്റ്റ്. അത് പിന്നീട് മാരിഡ് ലൈഫിനെ ബാധിക്കുമോ എന്ന് പ്രൊട്ടഗോണിസ്റ്റ് പേടിക്കുന്നു. അതാണ് ഈ ഫിലിമിൻ്റെ പ്ലോട്ട്. പോസിറ്റീവ്സ് പറയേണ്ടത്, നമ്പർ വൺ സബ്ജക്റ്റ് ആൻഡ് എക്സിക്യൂഷൻ ആണ്. ഒരു 18+ കണ്ടന്റ് ആയത് കാരണം ഈ ഫിലിമിൻ്റെ സ്റ്റാർട്ടിങ്ങിലെ അത് മിസ്ഫയർ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നല്ല രസമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറയേണ്ടത് ഒരു സീരിയസ് വിഷയമാണെങ്കിലും അത് എക്സ്പീരിയൻസിനെ ബാധിക്കാതെ നല്ല ഹിലേറിയസ് രീതിയിൽ പ്രസൻറ്റ് ചെയ്തു പോയിട്ടുണ്ട്. എന്താണ് സബ്ജക്റ്റ് എന്നതല്ല, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നതാണ് കാര്യം. ആ കാര്യത്തിൽ ഈ ഫിലിം നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്പർ ടു ഈ ഫിലിമിൻ്റെ കാസ്റ്റിംഗ് ആണ്. മെയിൻ ലീഡ് ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും സ്പേസിങ് വളരെ കുറവാണ്. എന്നാൽ പോലും ചെറിയ റോളിൽ മുതൽ സപ്പോർട്ടിംഗ് റോൾ വരുന്നവർക്ക് പോലും നല്ല രീതിയിലുള്ളൊരു റോളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അവരുടെ റോളുകളും കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഈ ഫിലിമിൽ വന്നിട്ടുണ്ട്. കൂടുതലും എല്ലാ ആർട്ടിസ്റ്റുകളെയും കോമഡിക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലും അത് വർക്കൗട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്പർ 3 ഈ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. എൻഗേജിംഗ് ആവുന്ന രീതിയിലൊക്കെ ഈ ഒരു ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാവുന്നൊരു സെറ്റപ്പിലും സ്ട്രെയിറ്റ് ടു ദ പോയിൻ്റ് എന്ന മെത്തേഡിലും ഈ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ വന്നിട്ടുണ്ട്. ബോറടിച്ചില്ല എന്നതും ഒരു പ്ലസ് പോയിൻ്റാണ്. നമ്പർ 4 സന്തോഷ് ശോഭനും ബ്രഹ്മാജിയും തമ്മിലുള്ള കെമിസ്ട്രിയാണ്. ഇവർ തമ്മിലുള്ള സെഗ്മെൻറ്റ്സ് ഈ ഫിലിമിൽ കുറവാണെങ്കിൽ പോലും ആ ഉള്ള സെഗ്മെൻസിൽ നൈസായിരുന്നു. ഇവർ തമ്മിലുള്ള കെമിസ്ട്രി അത്രയും നന്നായിട്ട് ഈ ഫിലിമിൽ വർക്കൗട്ടായിട്ടുണ്ട്. അച്ഛനും മോനും തമ്മിലുള്ള കോൺഫ്ലിക്ട്സും ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വരുമ്പോൾ പോലും നല്ല പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്പർ 5 എൻഗേജിങ് കോമിക്നെസ് ആണ്. ഇതൊരു കോമഡി ഫിലിം ആയതുകൊണ്ട് കോമഡി വേണമല്ലോ. ആ വേണം. അപ്പോൾ അതൊക്കെ ഈ ഫിലിമിൽ നല്ല രസമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാതെ ചിരിക്കാൻ പറ്റുന്ന സെഗ്മെൻറ്റ്സൊക്കെ ഈ ഫിലിമിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ചുമ്മാ കണ്ടിരിക്കാവുന്ന സെറ്റപ്പൊക്കെ ഈ ഫിലിമിൻ്റെ അകത്ത് പറയാനുണ്ട്. ഓവറോൾ എക് മിനി കഥ എന്ന ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ കാഷ്വലി വാച്ച് ചെയ്യാവുന്നൊരു ഫിലിം എന്ന് വെച്ചാൽ ചുമ്മാ കണ്ടിരിക്കാവുന്ന. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി നമ്മൾ എടുത്താൽ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ഗൈസ്.